മജ്‌ലിസ് നൂറിലേക്ക് പ്രവേശിക്കുകയാണ്. എല്ലാ ആളുകളും വളരെ ആത്മാർത്ഥമായി അല്ലാഹു നമ്മളെ സ്വീകരിക്കണമെന്ന ആത്മാർത്ഥമായ വിശ്വാസത്തോടുകൂടെ ചെല്ലുക. അല്ലാഹു കബൽ ചെയ്യട്ടെ. حضرة روح نبينا وشفينا وحبيبنا المصطفى محمد صلى الله عليه وسلم الفاتحة. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. الحمد لله رب العالمين الرحمن الرحيم مالك يوم الدين إياك نعبد وإياك نستعين اهدنا الصراط المستقيم صراط الذين أنعمت عليهم غير المغضوب عليهم ولا الضالين آمين. بسم الله الرحمن الرحيم. الحمد لله رب العالمين الرحمن الرحيم مالك يوم الدين إياك نعبد وإياك نستعين اهدنا الصراط المستقيم صراط الذين أنعمت عليهم غير المغضوب عليهم ولا الضالين آمين. بسم الله الرحمن الرحيم. الحمد لله رب العالمين الرحمن الرحيم مالك يوم الدين إياك نعبد وإياك نستعين اهدنا الصراط المستقيم صراط الذين أنعمت عليهم غير المغضوب عليهم ولا الضالين آمين. بسم الله الرحمن الرحيم. الحمد لله رب العالمين الرحمن الرحيم مالك يوم الدين إياك نعبد وإياك نستعين اهدنا الصراط المستقيم صراط الذين أنعمت عليهم غير المغضوب عليهم ولا الضالين آمين. بسم الله الرحمن الرحيم. الحمد لله رب العالمين الرحمن الرحيم مالك يوم الدين إياك نعبد وإياك نستعين اهدنا الصراط المستقيم صراط الذين أنعمت عليهم غير المغضوب عليهم ولا الضالين آمين. بسم الله الرحمن الرحيم. الحمد لله رب العالمين الرحمن الرحيم مالك يوم الدين إياك نعبد وإياك نستعين اهدنا الصراط المستقيم صراط الذين أنعمت عليهم غير المغضوب عليهم ولا الضالين آمين. بسم الله الرحمن الرحيم. الحمد لله رب العالمين الرحمن الرحيم مالك يوم الدين إياك نعبد وإياك نستعين اهدنا الصراط المستقيم صراط الذين أنعمت عليهم غير المغضوب عليهم ولا الضالين آمين. بسم الله الرحمن الرحيم. قل هو الله أحد الله الصمد لم يلد ولم يولد ولم يكن له كفوا أحد. بسم الله الرحمن الرحيم. قل هو الله أحد الله الصمد لم يلد ولم يولد ولم يكن له كفوا أحد. بسم الله الرحمن الرحيم. قل هو الله أحد الله الصمد لم يلد ولم يولد ولم يكن له كفوا أحد. بسم الله الرحمن الرحيم. قل أعوذ برب الفلق من شر ما خلق ومن شر غاسق إذا وقب ومن شر النفاثات في العقد ومن شر حاسد إذا حسد. بسم الله الرحمن الرحيم. قل أعوذ برب الناس ملك الناس إله الناس من شر الوسواس الخناس
الذي يوسوس في صدور الناس من الجنة والناس. رضوان الله تعالى عنهم اجمعين. اللهم شفع فينا يا ارحم الراحمين. اللهم بلغهم منا السلام. اللهم ربنا اتنا في الدنيا حسنه وفي الاخره حسنه وقنا عذاب النار. اللهم اغفر لنا ولوالدينا ولمشائخنا ولاساتذتنا ولازواجنا ولاصحابنا ولجميع المسلمين والمؤمنين ببركاتهم وكراماتهم يا ارحم الراحمين يا ارحم الراحمين يا ارحم الراحمين. അഞ്ച് വരി നമ്മൾ ചൊല്ലി അതിൻ്റെ ശേഷമാണ് ജവാബ് ചൊല്ലേണ്ടത്. അല്ലാഹു കബൂൽ ചെയ്യട്ടെ. ലാ ഇലാഹ ഇല്ലല്ലാഹു ലാ ഇലാഹ ഇല്ലല്ലാഹു മുഹമ്മദുർ റസൂലുള്ളാഹ് അബ്ദഉ ബിസ്മിൽ വാഹിദി ഹംദല്ലഹു ബില്ലാബിദി محمد والآلِ وسلام. الله أدعوك يا مولا لنا بأهل بدر بدرنا محمد نبينا صلي عليه يا الله. أبو بكر عمر عثمان ثم حيدر نسل لعوف عامر وطلحة بن عبيد الله ألفا زبير يبرع سعد سعيد هانئ أسعد إمران وأبي أبي عبد الله. لا إله إلا الله إلا الله لا إله إلا الله محمد رسول الله أوس النبو المخشي وأنيس إياس يسدأ أوس النبو شيخ وأسيد وسعد عبد الله بشر خبيب سائب عمر عبيد حاتب بجير وهب سائب أبو حبيب عبد الله برا وخباب أبو حبا وسعد مسعب بهاثه ومعتب أبو لبابة عبد الله تميمه ومرارة أبو قتادة عتبة تميمنا وعمارة وعتبة بن عبد الله تميمه وعبادة ومعتب نكاشة تاجا قتادة عقبة أبو لسرمة عبد الله ثعلابة والحارث وثابت والحارث ثقف عمير حارث أبو لأيثم عبد الله. لا إله إلهي أنت مقصودي ورضاك مطلوبي. إلهي أنت مقصودي ورضاك مطلوبي. إلهي أنت مقصودي ورضاك مطلوبي.
صلى وسلم ربنا على الرسول نبينا محمد حبيبنا فكلنا يا ربنا ثعلبة والحارث حارثة والحارث ثابته والحارث أبو المرثد عبد الله جبر ومدلاج وجبير عمير يفرج جبارهم عمر النج سعد عبيد عبد الله جبيرهم سعد رج أبو دجانة ترتج جودا حرام فرج سريعة بن عبد الله همزة حارث وح باب حبيب مسده حاتيبنا الثابت سين سهيل عبد الله همزة حارث وح ريث وحارث ده حارثهم أمر سه عن كلهم نلوان الله صلى وسلم ربنا خلاد خالد واخو بيب سبيهم اخو خلادنا امر واخو ريم سليم عبد الله خوات خارجة واخو ليد خليفة سخو خباب خارجة رخو عن كلهم نضوان الله دني عبيد معبد زيد زياد مرثد ذوكين سعد خالد أبو خزيمة عبد الله تاء العساة محمد سعد يزيد المعبد دري خنيس راشد عن كلهم نلوان الله ذكواننا ومعبد ومجذر ومعبد ذهبي معاذ عائد أبو حذيفة عبد الله صلى وسلم محمد حبيبنا وكلنا يا ربنا إلهي أنت مقصودي ورضاك مطلوبي إلهي أنت مقصودي ورضاك مطلوبي إلهي أنت مقصودي ورضاك مطلوبي رضوان ربي أنكم يا أهل بدر منكم نرجو نجاة تكرم كونوا لنا يا هودنا دخيري ومسعود وذو علم يزيد اللائد ذنبا عبيد ينقذ عن كلهم رضوان الله ربيعنا والعامر عامر عمير معمر رافيه والمنذر أبو المنذر عبد الله رحيلة ومحرر ورفاعة والمظهر ربيعة والمنذر عن كلهم
نلوان الله زيد زياد محرز حارس ومسعود جز زيد أبو قيس عز زيد معاذ عبد الله زيد أبو داود ز هودا زيادا يبرز زيد يزيد المحرز عن كلهم نلوان الله نلوان ربي أنكم سهل بشير ثم صبيء سليم آنس سعد أبو اليسير وسهيل سليم عبد الله سعد إياس أخنس عبس وسلمة بسبس سهل وأوس الفارس عن كلهم رضوان الله شريكنا الخيراس وأذو شمالين الخشى شماس خيداس يوشى عامر سجاء عبد الله شمسي أبو كبشى فشى يزيد خلاد نشى شاهي أبو سبرى مشى عن كلهم رضوان الله صفوان عباد وسو حيب أبو حسن غسو سنصائب يزيد سو بيح سلامة عبد الله رضوان ربي إلهي أنت مقصودي ورضاك مطلوبي إلهي أنت مقصودي ورضاك مطلوبي إلهي أنت مقصودي ورضاك مطلوبي إلا بلاء آفة എടങ്ങേറുകൾ മോസീബത്തും ബദിരീങ്ങളെ ബർക്കത്തിനാൽ എമ്മെ കാക്കണം യാ റബ്ബന സാഫിൻ അബുൽ അവരിസു യൂദൻ അദിയു യുഖ്ലിസു സൈഫിഹുമുൽ മുഹ്രിസു അൻ കുല്ലിഹിം نلوان الله لحاكهم عمر نلا نلر عيال عار الله لحاك عمير نلا وجابر بن عبد الله لمرة ربعي الله وأبو اللياه قل لربا أبو حنام الله عن كلهم نلوان الله توفيل رافيء وتوفيل لنا وسويبت توليبهم سهل وتوفيل عبد الله ترى وحارثة بنت هور عتية خط طعنا عمير يسخط عن كلهم رضوان الله يلا بلاء آفة يدنيرك المصيبة محير حارثة تالله أرى عامر منذر لله ظهرا معاذ حافلا أبو سليط عبد الله للي أبو أيوب الله
أرى عامر عاصم لله لنا عمير وائلة عن كلهم نلوان الله أقبات عمر رافع عبدات سعد مهجع عبادة والرافع أب لمسعود عبد الله أقبات عباد وأو سيمات عمار سوء عتبات عامير دعو عن كلهم نلوان الله والنام خلاد وضع نعمان سعد مسبع معيس سابع أب لسلمة إلا بلاء آفتم يدنگيرك الموسيبتم بدرينجل بركتنا إلهي أنت مقصودي ورضاك مطلوبي إلهي أنت مقصودي ورضاك مطلوبي إلهي أنت مقصودي ورضاك مطلوبي ദണ്ണവ ബാവാസൂരിയും മറ്റുള്ളതിന മടങ്ങലും ബദിരീങ്ങളെ ബർക്കത്തിനാൽ ശിഫയാക്കണം യാ റബ്ബന വസ്സവ സബ്രതു വ ലീന വവദ കതുബ്ത വൈല വസബീതു വ അൻ കുല്ലിഹിം نلوان الله فروات رافي النفا عتنا أبو سينا نفا فاكيهنا أوف صفا سعد وحارث عبد الله فيزيد عنسات النفا عته العبادات وفا فالحارثات المصطفى عن كلهم نلوان الله كتبات مقداد وقدامات خولي النق قيس ومسعود النق قيس سراقة عبد الله قيس سراقة سق عقبات عصمات بق قيس معاتيب وق عن كلهم نلوان الله دنم وبابا سوريا ما تلدين مدنگل بدرين لبركتنا كعب سماكم مالك مسعود عمر مالك كعب معاذ مالك أب لخالد عبد الله كعب رفاءة مالك عمر وسلمة مالك كذا عمارة مالك عن كلهم رضوان الله لبذة سهل مقل سهل بلال آقل لينا أويم نوفل هذا نسيل عبد الله لم أو مالك أول أبو أقيل يعمل ليلا مليل يعذل عن كلهم رضوان الله معن سليم سالم عمر عمير نرقم مبشر والعاصم أبو مليل عبد الله دنم وبابا سوري
إلهي أنت مقصودي ورضاك مطلوبي. إلهي أنت مقصودي ورضاك مطلوبي. إلهي أنت مقصودي ورضاك مطلوبي. داه موت قوتيدم إبليس كوزين كاتيدم نهرم لعين أبناتوان بادرين لالتنا ربنا مسعودهم والعاصم أبو لحمزة سالم مالكنا والعاصم عن كلهم نلوان الله نعمان سفيان لنا نعمان عجلان سنا نهم نعيمان سنا نعمان معن عبد الله نعمان ثعلبة سنا نلعمن عنترة لنا نعمان عتبان لنا عن كلهم نلوان الله وهب وعباد سوا ذو عبد الرحمن النوى والعاصم الأمير وقدنا وزيد عبد الله وأبو لخارجة سوى ثابت النعمان ووديعة المسعود وعن كلهم رضوان الله داه موت كوتيد إبليس كوزين كاتيد نهرم لعين أبناتوان بادرين لان تون ربنا هو بيل عثمان وهي لال وعبد ربهم هودا عبيد ثم هي لال معاذ عبد الله هاد أبو طلحة هي باتا وثابت بهي هذا تمام مندهي عن كلهم رضوان الله لا رب سواك ألا من كل آفات بلا لاق مصيبات ولا أن تحميني يا الله داه موت كوتيدم إبليس كوزين كاتيدم يسر سكرات الليا تميت دين المنجيا يا من يقي أنهاويا قيني دوامي يا الله يسر سكرات الليا تميت دين المنجيا يا من يقي أنهاويا قيني دوامي يا الله يسر سكرات الليا تميت دين المنجيا يا من يقي أنهاويا قيني دوامي يا الله يا من دعاني لامية ستين تمت سلية يوما تجل المنجية آمين سلم يا الله داه موت كوتيدم لا إله إلا الله لا إله إلا الله لا إله إلا الله محمد رسول الله.
أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. منها حبا فمنه يأكلون وجعلنا فيها جنات من نخيل وعناب وفجرنا فيها من العيون ليأكلوا من ثمره وما عملته أيديهم أفلا يشكرون سبحان الذي خلق الأزواج كلها مما تنبت الأرض ومن أنفسهم ومما لا يعلمون وآية لهم الليل نسلخ منه النهار فإذا هم مظلمون والشمس تجري لمستقر لها ذلك تقدير العزيز العليم والقمر قدرناه منازل حتى عاد كالعرجون القديم للشمس ينبغي لها أن تدرك القمر ولا الليل سابق النهار وكل في فلك يسبحون وآية لهم أنا حملنا ذريتهم في الفلك المشحون وخلقنا لهم من مثله ما يركبون وإن نشأ نغرقهم فلا صريخ لهم ولا هم ينقذون إلا رحمة منا ومتاعا إلى حين وإذا قيل لهم اتقوا ما بين أيديكم وما خلفكم لعلكم ترحمون وما تأتيهم من آية من آيات ربهم إلا كانوا عنها معرضين
وإذا قيل لهم أنفقوا مما رزقكم الله قال الذين كفروا للذين آمنوا أنطعم من لو يشاء الله وأطعمه إن أنتم إلا في ضلال مبين ويقولون متى هذا الوعد إن كنتم صادقين ما ينظرون إلا صيحة واحدة تأخذهم وهم يخصمون فلا يستطيعون توصية ولا إلى أهلهم يرجعون ونفخ في الصور فإذا هم من الأجداث إلى ربهم ينسلون قالوا يا ويلنا من بعثنا من مرقدنا هذا ما وعد الرحمن وصدق المرسلون إن كانت إلا صيحة واحدة فإذا هم جميع لدينا محضرون فاليوم لا تظلم نفس شيئا ولا تجزون إلا ما كنتم تعملون إن أصحاب الجنة اليوم في شغل فاكهون هم وأزواجهم في ظلال على الأرائك متكئون لهم فيها فاكهة ولهم ما يدعون سلام قولا من رب رحيم وامتازوا اليوم أيها المجرمون ألم أعهد إليكم يا بني آدم أن لا تعبدوا الشيطان إنه لكم عدو مبين وأن اعبدوني هذا صراط مستقيم ولقد أضل منكم جبلا كثيرا أفلم تكونوا تعقلون هذه جهنم التي كنتم توعدون يسلوها اليوم بما كنتم تكفرون اليوم نختم على أفواههم وتكلمنا أيديهم وتشهد أرجلهم بما كانوا يكسبون ولو نشاء لطمسنا على أعينهم فاستبقوا الصراط فأنى يبصرون ولو نشاء لمسخناهم على مكانتهم فما استطاعوا مضيا ولا يرجعون ومن نعمره ننكسه في الخلق أفلا يعقلون وما علمناه الشعر وما ينبغي له إن هو إلا ذكر وقرآن مبين لينذر من كان حيا ويحق القول على الكافرين أولم يروا أنا خلقنا لهم مما عملت أيدينا أنعاما فهم لها مالكون وذللناها لهم فمنها ركوبهم ومنها يأكلون ولهم فيها منافع ومشارب أفلا يشكرون واتخذوا من دون الله آلهة لعلهم ينصرون لا يستطيعون نصرهم وهم لهم جند محضرون فلا يهزمك قولهم إنا نعلم ما يسرون وما يعلنون أولم ير الإنسان أنا خلقناه من نطفة فإذا هو خصيم مبين وضرب لنا مثلا ونسي خلقه قال من يحيي العظام وهي رميم قل يحييها الذي أنشأها أول مرة وهو بكل خلق عليم الذي جعل لكم من الشجر الأخضر نارا فإذا أنتم منه توقدون أوليس الذي خلق السماوات والأرض بقادر على أن يخلق مثلهم بلى وهو الخلاق العليم إنما أمره إذا أراد شيئا أن يقول له كن فيكون فسبحان الذي بيده ملكوت كل شيء وإليه ترجعون صدق الله ഒരുപാട് ആളുകൾ ദുആ കൊണ്ട് വസീത്ത് ചെയ്തവരുണ്ട്. ആ ലിസ്റ്റ് വായിക്കുകയാണെങ്കിൽ നേരം പുലരുവോട് വായിക്കേണ്ടി വരും. ബഹുമാനപ്പെട്ട ഉസ്താദിനോട് അതെല്ലാം കുറിച്ച് ഓർമ്മപ്പെടുത്തിയിട്ടുണ്ട്. ഒരുപാട് സ്വർണ്ണാഭരണങ്ങൾ നൽകിയവർ 25, 10, 5 സ്ക്വയർ ഫീറ്റുകളായി വാഗ്ദാനം ചെയ്ത ഒരുപാട് ആളുകൾ, അതുപോലെ പ്രത്യേകിച്ച് ദുആ ചെയ്യാൻ വേണ്ടി ഏൽപ്പിക്കപ്പെട്ട ഒരുപാട് ആളുകളുണ്ട്. പ്രത്യേകിച്ച് നമ്മുടെ ഈ മദ്രസയുമായി ബന്ധപ്പെട്ട് അടുത്ത കാലത്ത് മരണപ്പെട്ടു പോയ നമ്മുടെ പീടികപ്പുറമ്പത്ത് ഉസ്മാൻ ക, എംആർ അഹമ്മദ് ഹാജിയെ പോലത്തെ ഒരുപാട് ആളുകൾ നമ്മുടെ വിട പറഞ്ഞു പോയി. അവർക്കൊക്കെ വേണ്ടി പ്രത്യേകം ദുആ ചെയ്യാൻ വേണ്ടി അവരുടെ ബന്ധുക്കൾ സംഖ്യകൾ സംഭാവന നൽകിയിട്ടുണ്ട്. അതുപോലെ തന്നെ
ഒരു സഹോദരൻ അദ്ദേഹത്തിൻ്റെ ജ്യേഷ്ഠൻ്റെ മകൾ കാലിന് ക്യാൻസർ ബാധിച്ചുകൊണ്ട് ഹോസ്പിറ്റൽ അഡ്മിറ്റിലാണ്. ഈ വരുന്ന ഡിസംബർ 19 ഓപ്പറേഷനാണ് എന്നറിയിച്ചിട്ടുണ്ട്. ഉസ്താദിനോട് പ്രത്യേകം ദുആ ചെയ്യാൻ ഏൽപ്പിച്ചിട്ടുണ്ട്. ഒരുപാട് രോഗികളായ ആളുകൾ ദുആക്കുണ്ട്. അതുപോലെ ദുആക്കേണ്ട ഏൽപ്പിക്കുന്ന ഒരുപാട് ആളുകൾ ലിസ്റ്റ് വായിക്കാൻ ബുദ്ധിമുട്ടാണ്. കിഡ്നി സംബന്ധമായ അസുഖമുള്ള ഒരു സഹോദരിയുടെ മകൾക്ക് വേണ്ടി ദുആ ചെയ്യാൻ പ്രത്യേകം ഏൽപ്പിച്ചിട്ടുണ്ട്. കിഡ്നിയിൽ കല്ലുള്ള സഹോദരിമാരും സഹോദരന്മാരും ഒരുപാട് ദുആക്കേണ്ട ഏൽപ്പിച്ചിട്ടുണ്ട്. കിഡ്നി സംബന്ധ അസുഖമുള്ളവർ ഒട്ടനവധി രോഗികളും പല ഉദ്ദേശങ്ങൾ വെച്ചുകൊണ്ട് ഹജ്ജ് ഉംറ ഇവയ്ക്ക് ഉദ്ദേശിക്കുന്ന ഒരുപാട് സഹോദരിമാർ, സ്വർണ്ണാഭരണങ്ങളും മറ്റും നൽകിയവർ, ആഹ്റം സുഖകരമാകാൻ സ്വർണ്ണാഭരണം നൽകിയവർ, അങ്ങനെ ഒരുപാട് ആളുകൾ ദുആക്കേണ്ട ഏൽപ്പിച്ചിട്ടുണ്ട്. എല്ലാം ഉസ്താദിനെ ഏൽപ്പിക്കുകയാണ്. നമ്മുടെ മജ്ലിസുന്നൂറ് സാധാരണ എല്ലാ രണ്ടാം ഞായറാഴ്ചയുമാണ്. ഇൻഷാല്ലാ ഈ വരുന്ന മാസം മുതൽ എല്ലാ രണ്ടാം ചൊവ്വാഴ്ചയുമായിരിക്കും നമ്മൾ മജ്ലിസുന്നൂറ് എന്നറിയിക്കുന്നു. അതുപോലെ വനിതാ ക്ലാസ്, മാസത്തിൽ നടത്തുന്ന വനിതാ ക്ലാസ്, അതിൻ്റെ തീയതി പിന്നീട് കുട്ടികൾ മുഖേന രക്ഷിതാക്കളെ അറിയിക്കുന്നതായിരിക്കും. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്ത്. മുഅ്മിനീങ്ങളെ, അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ സദസ്സ് കബൂൽ ചെയ്യട്ടെ. നമ്മൾ ചൊല്ലിയതൊക്കെ അല്ലാഹു നമ്മളിൽ നിന്നും പരിപൂർണമായി സ്വീകരിച്ച് അർഹമായ പ്രതിഫലം അല്ലാഹു തആല നമുക്ക് രണ്ട് ലോകത്തും നൽകി നമ്മെ അനുഗ്രഹിക്കട്ടെ. നമ്മുടെ ഈ പരിപാടി സമസ്ത കേരള ഇസ്ലാമിക് ക്ലാസ് റൂമിലൂടെ വീക്ഷിക്കുന്ന എല്ലാ സഹോദരന്മാർക്കും അല്ലാഹു തആല എല്ലാവിധ ഖൈറുകളും നൽകി അനുഗ്രഹിക്കട്ടെ. കേരളത്തിൻ്റെ അകത്തും പുറത്തുമായി 4000-ൽ പരം വരുന്ന ആത്മീയ സംഗമമാണ് മജ്ലിസുന്നൂറിലൂടെ നടക്കുന്നത്. മുസ്ലിം കേരളത്തിൻ്റെ അനിഷേധ്യനായ നായകൻ പാണക്കാട് സയ്യിദ് ഹൈദറലി ശിഹാബ് തങ്ങൾ അല്ലാഹു ആഫിയത്തുള്ള ദീർഘായുസ് കൊടുക്കട്ടെ. മഹാനവറുകളുടെ പ്രത്യേക ഇജാസത്ത് പ്രകാരം മലപ്പുറം ജില്ലയിൽ നിന്ന് ആരംഭിച്ച് അത് കേരളത്തിലും ഇന്ത്യയിലും ഇന്ത്യയുടെ പുറത്തുമായി മലയാളികൾ അധിവസിക്കുന്ന എല്ലാ സ്ഥലങ്ങളിലും മജ്ലിസുന്നൂറെന്ന് നടന്നു വരികയാണ്. മജ്ലിസുന്നൂർ എന്ന് പറഞ്ഞാൽ തന്നെ വെളിച്ചത്തിൻ്റെ സംഗമമെന്നാണ് മജ്ലിസെന്നാണ്. ഭൗതിക ലോകത്തെ വെളിച്ചത്തിൽ നിന്ന് മനുഷ്യൻ്റെ കൽബിൻ്റെ ഉള്ളിൽ വന്നിട്ടുള്ള കറകളെ നീക്കം ചെയ്ത് ഹൃദയത്തിൽ ഈമാനികമായ വെളിച്ചമുണ്ടാക്കുക എന്നതാണ് മജ്ലിസുന്നൂറുകൊണ്ട് നമ്മൾ ഉദ്ദേശിക്കുന്നത്. അല്ലാഹുവിൻ്റെ ദീനിന് വേണ്ടി ജീവൻ സമർപ്പണം ചെയ്യാൻ സന്നദ്ധരായ മഹാരഥന്മാരായ ബദരീങ്ങളുടെ പുണ്യമായ അസ്മാഇനെ നമ്മൾ ചൊല്ലുക. ആ അസ്മാഇനെ നമ്മൾ നിരന്തരമായി ചൊല്ലുന്നതിലൂടെ മഹാന്മാരായ ബദരീങ്ങളുമായിട്ടുള്ള ബന്ധം നമുക്കുണ്ടാകുകയാണ്. ആ ബന്ധത്തിലൂടെ നമ്മുടെ കൽബിനെ പരിശുദ്ധമാക്കുവാൻ, ഈമാനുകൊണ്ട് അലങ്കരിക്കുവാൻ നമുക്ക് സാധിക്കുന്നു. അല്ലാഹു തൗഫീഖ് നൽകട്ടെ. നമ്മുടെ പൂർവീകരായ മഹാരഥന്മാരായ മുഴുവൻ ആളുകളും മജ്ലിസുന്നൂറിൽ പറയുന്ന ഈ ബദരീങ്ങളുടെ അസ്മാഇനെ ചൊല്ലിയതുകൊണ്ട് അവർക്കൊക്കെ ഉണ്ടായത് ഈമാനികമായ വെളിച്ചമാണ്. അവരുടെ ഈമാനിന് വർദ്ധനവാണ് ഉണ്ടായിട്ടുള്ളത്. മാത്രമല്ല, അവർ മരിക്കുന്ന സമയത്ത് ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന പരിശുദ്ധ വാചകം ചൊല്ലി മരിക്കാൻ അവർക്ക് സാധ്യമായിട്ടുണ്ട്. നമ്മൾ പരിചയപ്പെട്ട ഒരുപാട് മഹാരഥന്മാരായ ആളുകളുണ്ട്. ബഹുമാനപ്പെട്ട ശൈഖുന ശംസുൽ ഉലമായി ഖദ്ദസല്ലാഹു സിർറഹുൽ അസീസ്,
മഹാനായ ശംസുൽ ഉലമ എല്ലാ ദിവസത്തിലും എല്ലാ സന്ദർഭങ്ങളിലും മഹാനവറുകൾ പ്രത്യേക പ്രതിസന്ധികളുള്ള സമയത്ത് പ്രത്യേകിച്ചും മഹാന്മാരായ ബദരീങ്ങളുടെ അസ്മായിനെ ചൊല്ലിയിരുന്നു. നമ്മൾ കേട്ടിട്ടുണ്ട്, ഒരുപാട് സമയം നമ്മൾ കേട്ടവരാണ്. മഹാനായ ശൈഖുന ശംസുൽ ഉലമ ഖദ്ദസല്ലാഹു സിർറഹു അസീസ് ഈ ലോകത്തോട് വിട പറയുന്ന സമയത്ത് ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന പരിശുദ്ധ വാചകം ചൊല്ലിയിട്ടാണ് മരിച്ചത്. ബദരീങ്ങളെ വിളിച്ച് അവരുടെ അസ്മായിനെ പതിവാക്കി ആ മഹാനവറുകൾ മരിക്കുമ്പം ലാ ഇലാഹ ഇല്ലല്ലാഹ് ചൊല്ലിയിട്ടാണ് മരിച്ചത്. ഈയിടെ എടുത്ത് മരണപ്പെട്ടു പോയ നമ്മുടെ ഈ പ്രദേശങ്ങളിലൊക്കെ ഒരുപാട് ആത്മീയ സദസ്സുകൾക്ക് നേതൃത്വം നൽകുകയും ഇവിടുത്തെ പരിസര പ്രദേശങ്ങളിലുള്ള പല മഹല്ലുകളുടെയും ഖാദിയുമായിരുന്ന ശൈഖുന സൈനുൽ ഉലമ ചെറുശ്ശേരി ഉസ്താദ്, അള്ളാഹു തആല അവിടുത്തെ ദറജ ഉയർത്തിക്കൊടുക്കട്ടെ. മഹാനായ ശൈഖുന സൈനുൽ ഉലമ ചെറുശ്ശേരി ഉസ്താദ് എല്ലാ ദിവസത്തിലും രണ്ട് തവണയെങ്കിലും മജ്ലിസിനോർ ചൊല്ലിയിരുന്നു എന്ന് അവിടുത്തെ ശിഷ്യന്മാർ നമ്മളോട് പറയുകയാണ്. ബഹുമാനപ്പെട്ട ശൈഖുന സൈനുൽ ഉലമ ചെറുശ്ശേരി ഉസ്താദ് മരിക്കുന്ന സമയത്ത് അവസാനമായി പറഞ്ഞ വാചകവും ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്നതാണ്. മഹാനായ സമസ്ത കേരള ജംഇയ്യത്തുൽമയുടെ അഭിമന്യനായ പ്രസിഡന്റ് ശൈഖുന കോയക്കുട്ടി ഉസ്താദ്, അള്ളാഹു തആല അവിടുത്തെ ദറജ ഉയർത്തിക്കൊടുക്കട്ടെ. മഹാനവറുകൾ ബദർ മൗലൂദും ബദരീങ്ങളുടെ അസ്മായിനെയും പതിവാക്കിയിരുന്ന മഹാനാണ്. ബഹുമാനപ്പെട്ടവർ വഫാത്താകുന്ന സമയത്തും മൂന്ന് തവണ പരിശുദ്ധ ഖുർആനിലെ നിരവധി സൂറത്തുകൾ ഓതി ഒരുപാട് ദിക്റുകൾ ചൊല്ലി പരിശുദ്ധ സൂറത്ത് യാസീനിൽ സലാമും ഖൗലം മിർ റബ്ബിർ റഹീം എന്ന സ്ഥലത്തെത്തിയപ്പോൾ ബഹുമാനപ്പെട്ട ശൈഖുന കോയക്കുട്ടി ഉസ്താദ് അവറുകൾ മൂന്ന് പ്രാവശ്യം ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന് ചൊല്ലിയിട്ടാണ് വഫാത്തായത്. ഇങ്ങനെ ഓരോ മഹാന്മാരെ നമ്മൾ എടുത്ത് പരിശോധിക്കുമ്പോഴും അവരെ മുഴുവനും ലാ ഇലാഹ ഇല്ലല്ലാഹ് ചൊല്ലിയിട്ടാണ് വഫാത്തായത്. അതുകൊണ്ട് ബദരീങ്ങളെ സ്നേഹിക്കുക, അവരുടെ അസ്മാഇനെ ചൊല്ലുക, ഈ കാരണത്താൽ നമുക്ക് ഈമാൻ സലാമത്താകും, നമ്മളൊരിക്കലും പരാജയപ്പെടുകയില്ല എന്ന് നമ്മൾ തിരിച്ചറിയുക. എല്ലാ സന്ദർഭങ്ങളിലും നമ്മുടെ മാസത്തിൽ നടക്കുന്ന ഒരു മജ്ലിസിന്നൂർ മാത്രമല്ല, നമ്മുടെ വീടുകളിലൊക്കെ ഒരു മജ്ലിസിന്നൂറിൻ്റെ ഏട് നമ്മൾ സൂക്ഷിച്ച് നമ്മുടെ വീടുകളിലൊക്കെ നമ്മൾ സ്ഥിരമായിട്ട് പതിവായിട്ട് മജ്ലിസിന്നൂർ ചൊല്ലുക. ബദരീങ്ങളുടെ കാവൽ നമ്മുടെ വീട്ടിലുണ്ടാകും, നമ്മുടെ മക്കളിലുണ്ടാകും, നമ്മുടെ കുടുംബത്തിലുണ്ടാകും. എല്ലാ വിഷമത്തിൽ നിന്ന് രക്ഷപ്പെടാൻ നമുക്ക് സാധിക്കും. ഇന്ന് ഒരുപാട് ഒരു ദിവസം പോലും കേരളത്തിൽ മജ്ലിസിന്നൂർ നടക്കാത്ത ഒരൊറ്റ ദിവസം നമ്മുടെ നാട്ടിലില്ല. എല്ലാ ദിവസത്തിലും മജ്ലിസിന്നൂർ, എവിടെയെങ്കിലും ഒരു ദിവസം ഒരു മഹല്ലിൽ അല്ലെങ്കിൽ ഒരു പഞ്ചായത്തിൽ ഒരു ദിവസം ഒരു മജ്ലിസിന്നൂർ നടക്കാത്ത സ്ഥലമില്ല. അതുകൊണ്ട് അതൊരു ബർക്കത്താണ്, അതൊരു പുണ്യമാണ്, അതൊരു മഹത്വമാണ്, നമ്മുടെ കൽബിൻ്റെ വെളിച്ചമാണ്. എല്ലാവരും അത് പതിവാക്കുക. അള്ളാഹു സുബ്ഹാനഹു വ തആല മഹാന്മാരായ ബദരീങ്ങളുമായിട്ടുള്ള ബന്ധം നിലനിർത്തി അതിലൂടെ നമ്മുടെ ഈമാനിനെ ശക്തിപ്പെടുത്താൻ അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകട്ടെ. ആധുനിക ലോകത്തുള്ള മുസ്ലിമീങ്ങളുടെ എല്ലാ പ്രയാസങ്ങളെയും അള്ളാഹു സുബ്ഹാനഹു വ തആല ഇത് കാരണമായി അള്ളാഹു തആല തട്ടിമാറ്റി തരട്ടെ. നമ്മുടെ അള്ളാഹുവിൻ്റെ പരിശുദ്ധ നിയമമായ ശരീഅത്തിൻ്റെ മേൽ കഴികടത്താനുള്ള ഭരണാധികാരികളുടെയും ബന്ധപ്പെട്ടവരുടെയും എല്ലാ കുതന്ത്രങ്ങളെയും അള്ളാഹു തആല പരാജയപ്പെടുത്തട്ടെ. നമ്മുടെ ഇന്ത്യയുടെ സ്വാതന്ത്ര്യത്തിന് വേണ്ടി ബ്രിട്ടീഷുകാരൻ്റെ ചിറിപ്പാഞ്ഞു വരുന്ന ബീനങ്ങൾക്ക് മുമ്പിൽ വിരമാറ് കാണിച്ചു കൊടുത്ത് വീരമൃത്യു വരിച്ച ധീരദേശാഭിമാനികൾ സ്വപ്നം കണ്ട ഒരു മഹാഭാരതത്തെ കെട്ടിപ്പടുക്കാൻ അള്ളാഹു തൗഫീഖ് നൽകട്ടെ. ഈ രാജ്യത്തുള്ള എല്ലാ മതവിശ്വാസികൾക്കും അവരുടെ മത ആചാര അനുഷ്ഠാന കർമ്മങ്ങൾ നിർവഹിക്കാനുള്ള സ്വാതന്ത്ര്യം നമ്മുടെ രാജ്യം നമുക്ക് നൽകുന്നുണ്ട്. അത് നിലനിർത്തിപ്പോകാനുള്ള തൗഫീഖ് അള്ളാഹു നമുക്ക് നൽകട്ടെ. എല്ലാ ജനവിഭാഗങ്ങൾക്കും എല്ലാ മതമുള്ളവനും മതമില്ലാത്തവനും അവരുടെ ഈ രാജ്യം അവർക്ക് അനുവദിച്ചു തരുന്ന നിയമങ്ങളിൽ അധിഷ്ഠിതമായി ജീവിക്കാനുള്ള തൗഫീഖ് അള്ളാഹു തആല പ്രദാനം ചെയ്യട്ടെ. അങ്ങനെയുള്ള പ്രതിസന്ധികളിൽ നിന്നൊക്കെ കാവൽ കിട്ടാൻ ഈ മഹത്തായ മജ്ലിസിനോർ വലിയ ഒരു കാരണമാകുമെന്ന് നമ്മൾ തിരിച്ചറിയുകയും ഇത് നമ്മൾ സ്ഥിരമായി ചൊല്ലുകയും ബദരീങ്ങളുമായിട്ടുള്ള ബന്ധം നമ്മൾ നിലനിർത്തുകയും ചെയ്യുക. അള്ളാഹു നമ്മെ അനുഗ്രഹിക്കട്ടെ. അള്ളാഹു തആല നമ്മളെ സ്വീകരിക്കട്ടെ. അള്ളാഹു നമുക്ക് ഖൈറ് നൽകട്ടെ എന്ന് ദുആ ചെയ്ത് ഒരു പ്രസംഗത്തിൻ്റെ സമയമല്ല, ഒരുപാട് സമയം എനിക്ക് വഴികിട്ടില്ല, നിങ്ങൾക്ക് വഴികിട്ടുണ്ടാകും. നമ്മൾ പിന്നെ സ്ഥിരം ഇതാണ് പരിപാടി, അതുകൊണ്ട് നമുക്ക് വിഷമമില്ല.
പക്ഷെ നിങ്ങൾ പല ആളുകളും വളരെ നേരത്തെ വന്നവരാണ്, രാവിലെ എഴുന്നേറ്റ് ജോലിക്ക് പോകാനുള്ളവരാണ്, പ്രായമുള്ളവരുണ്ട്. കഴിഞ്ഞ 2-3 ദിവസം വളരെ പ്രഗത്ഭരായ പ്രഭാഷകന്മാരുടെ ഒരുപാട് നസീഹത്ത് നമ്മൾ കേട്ടിട്ടുണ്ട്. നമ്മൾ കേട്ടതൊക്കെ പ്രായോഗികമാക്കി നമ്മൾ ജീവിക്കാൻ വേണ്ടി ശ്രദ്ധിക്കണമെന്ന് എന്നോടും നിങ്ങളോടും വസീയത്ത് ചെയ്ത് നമ്മളിനി ദുആയിലേക്ക് പ്രവേശിക്കുകയാണ്. സമയമില്ല, വളരെ പെട്ടെന്ന് നിങ്ങൾ സഹകരിക്കുക. അള്ളാഹു തആല ഇത് കൊണ്ടുപോകുന്നവരുടെ ഉദ്ദേശങ്ങൾ നിറവേറ്റി കൊടുക്കട്ടെ. ഇത് വിളിക്കാനുള്ളതാ, ഇത് വിദേശത്ത് കൊണ്ടുവന്നതാണ്, സ്വർണ്ണമൊന്നല്ല. കണ്ടാ ചിലപ്പോൾ തോന്നുന്നു സ്വർണ്ണമാണ്, ആരും സ്വർണ്ണമാണ് വിചാരിച്ച് വിളിക്കാൻ നിൽക്കണ്ട. ആയിക്കോട്ടെ, അൽഹംദുലില്ല. എന്താ ഇതിന് പേര് പറയും? പഠിച്ചാണ് എന്താ? ആ തളിക, ഒരു മിനി തളിക. ഞങ്ങളുടെ നാട്ടിൽ വെറും തളിക തന്നെ കുരുത്തക്കെട്ടുണ്ട്, കാരണം ഞങ്ങൾ വലിയ പാത്രത്തിന് തളിക എന്ന്. അൽഹംദുലില്ല, അള്ളാഹു തആല ഇത് കൊണ്ടുപോകുന്ന വീട്ടിൽ ബർക്കത്ത് നൽകട്ടെ. ആ വീട്ടിൽ അള്ളാഹു തആല ഭക്ഷണത്തിന് യാതൊരു പ്രതിസന്ധിയും നൽകാതെ അവർക്ക് അള്ളാഹു ഹലാലായ മാർഗത്തിലൂടെയുള്ള ഭക്ഷണം കിട്ടാനുള്ള മാർഗങ്ങൾ അള്ളാഹു എളുപ്പമാക്കി കൊടുക്കട്ടെ. ബിസ്മില്ല. ഒരാൾ വിളിക്ക്, നല്ലൊരു സംഖ്യ പറയ വേഗം. എല്ലാ ഉദ്ദേശങ്ങളും അള്ളാഹു നിറവേറ്റി തരട്ടെ. സമയമല്ലേ, പെട്ടെന്ന് പറയാം. അൽഹംദുലില്ല. 500 രൂപ അൽഹംദുലില്ല അള്ളാഹു സ്വീകരിക്കട്ടെ. 500 രൂപ ഞാനെങ്കിലും കൂട്ടി വിളിക്കുന്നുണ്ടോ? 500 രൂപ. ഒരുപക്ഷെ ഈ ചെറിയ വസ്തുവാകും നമ്മുടെ വീടിൻ്റെ എല്ലാ ന്യാമത്തുകൾക്കും കാരണം. അള്ളാഹു ബർക്കത്ത് ചെയ്യട്ടെ. കാരണം ഇത് മജ്ലിസിന്നൂറിൻ്റെ സദസ്സിൽ നിന്ന് കൊണ്ടുപോകുന്ന വസ്തുവാണ്. ഇത് ഗൾഫിൽ നിന്ന് കൊണ്ടുവന്നു എന്നതുകൊണ്ട് ഇതിന് മഹത്വമൊന്നുമില്ല. ഇത് മജ്ലിസിന്നൂറിൻ്റെ സദസ്സിൽ വെച്ചപ്പോൾ ഇതിൻ്റെ മഹത്വം മാറിയിട്ടുണ്ട്. ഇതിൻ്റെ മഹത്വം ഏറെയുണ്ട്. അള്ളാഹു തആല ബർക്കത്തുള്ളൊരു വസ്തുവാക്കി മാറ്റട്ടെ. അൽഹംദുലില്ല. 500 രൂപ ഞാൻ കൂട്ടി പറയുന്നുണ്ടോ? സ്ത്രീകളെ ഭാഗത്ത് അരുമില്ല. ഇവിടെ 500-ന് ശേഷം പിന്നെ സംഖ്യ ഇല്ല. അൽഹംദുലില്ല. 3 വട്ടം സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹുമ്മ സല്ലി അലാ മുഹമ്മദ് യാ റബ്ബി സല്ലി അലൈഹി വസല്ലം. അല്ലാഹുവേ നീ സ്വീകരിക്കണം, റഹ്മാനേ നീ ഖബൂലാക്കണം. അല്ലാഹ് ആ സഹോദരൻ്റെ വീട്ടിൽ നീ എല്ലാവിധ ഖൈറുകളും ബർക്കത്തുകളും റാഹത്തുകളും നൽകണം. അല്ലാഹ് പടച്ചവനെ, സഹോദരൻ്റെ ഉദ്ദേശങ്ങളെ നീ നിറവേറ്റണം. അല്ലാ രണ്ട് ലോകത്തും നീ സലാമത്ത് നൽകണം. അല്ലാ സ്വർഗത്തിലെ ഭക്ഷണം കഴിക്കാൻ അവർക്കും ഞങ്ങൾക്കും നീ തൗഫീഖ് നൽകണം. അല്ലാ തക്കബ്ബൽ. അല്ലാ ഇനി ഇതിൻ്റെ ഉള്ളിൽ എന്താണ് ഗോൾഡൻ അത്രല്ലേ, അത്ര സ്പ്രേ എന്തെങ്കിലും ആവും ഇൻഷാ അല്ലാ. നല്ലൊരു സംഖ്യ വേഗം പറയും. ബദരീങ്ങളെ മുന്നിരുത്തി നല്ലൊരു സംഖ്യ പറയും. 500 രൂപ. അൽഹംദുലില്ല. അൽഹംദുലില്ല. അള്ളാഹു ഇത് കൊണ്ടുപോയി ഉപയോഗിക്കുന്നവർക്ക് എല്ലാവിധ ഖൈറുകളും അള്ളാഹു നൽകട്ടെ. അവരുടെ കുടുംബത്തിൽ അള്ളാഹു ബർക്കത്ത് നൽകട്ടെ. സമ്പത്തിൽ അള്ളാഹു ബർക്കത്ത് നൽകട്ടെ. എല്ലാവിധ ഐശ്വര്യങ്ങളും അള്ളാഹു തആല പ്രദാനം ചെയ്യട്ടെ. തഖബ്ബൽ അല്ലാഹ്. 500 രൂപ. 500 രൂപ. അത്രയും കുപ്പി, അത്ര സ്പ്രേ എന്തെങ്കിലും ഉണ്ടാവും ഇൻഷാ അല്ലാഹ്. 500 കഴിഞ്ഞാൽ പിന്നെ ഞാൻ പറഞ്ഞു, നേരത്തെ പറഞ്ഞ് ശരിയാണെന്ന് തോന്നുന്നുണ്ട്. ഇവിടെ 500 കഴിഞ്ഞാൽ പിന്നെ അപ്പുറമൊന്നും ഇല്ല എന്നാണ് തോന്നുന്നത്. അൽഹംദുലില്ല. ഇപ്പം 500-നോ 1000-നോ സ്ഥാനമില്ല. നിങ്ങൾക്ക് അറിയാമല്ലോ, നമ്മുടെ മോഡി 1000-നെയും 500-നെയും മുത്തലാക്കി ചൊല്ലിയ സമയമാണ്. അതുകൊണ്ട് ആർക്കും ഇപ്പോൾ അത് ആവശ്യമില്ല. അൽഹംദുലില്ല. ഏതാ 1-2 ദിവസം കൂടി പറ്റും, ഡിസംബർ 30 വരെ ഉപയോഗിക്കുക. കമ്മിറ്റിക്കാർ സ്വീകരിക്കൂലേ, എത്ര എന്നാലും 1000-500 സ്വീകരിക്കൂലേ ഇൻഷാ അല്ലാഹ്. അതൊന്നും വിഷമമില്ല. 600 രൂപ. അൽഹംദുലില്ല. 600 രൂപ. 1001 രൂപ ആരെങ്കിലും ഉണ്ടോ? നിങ്ങളെ ബുദ്ധിമുട്ടാക്കണില്ല. 1001 രൂപ. നമ്മുടെ ഒരു മദ്രസയുടെ പണിയുമായി ബന്ധപ്പെട്ടിട്ടാണ്. ഇതിൻ്റെ സംഭാവനയൊക്കെ അതിന് വേണ്ടി നീക്കിവെക്കും. അള്ളാഹു തആല ഖബൂൽ ചെയ്യട്ടെ. 1001 ആരെങ്കിലും ഉണ്ടോ? ഇത്ര ആളുകളുണ്ട്. 1001. അൽഹംദുലില്ല. 3 വട്ടം സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹുമ്മ സല്ലി അലാ മുഹമ്മദ് യാ റബ്ബി സല്ലി അലൈഹി വസല്ലം. അല്ലാഹുവേ നീ സ്വീകരിക്കണം, റഹ്മാനെ ഖബൂലാക്കണം. അല്ലാ നേരത്തെ 500 രൂപക്ക് ആ തളിക വിളിച്ചെടുത്ത സഹോദരൻ ഇപ്പോൾ നീ അസ്ത്രം കുപ്പി വിളിച്ചെടുത്തവരെ, അവരെ ഉദ്ദേശങ്ങളെ നീ നിറവേറ്റണം. അല്ലാ വിഷമങ്ങളെ നീ ഒഴിവാക്കണം. അല്ലാ രോഗങ്ങളൊക്കെ നീ അവർക്ക് ശിഫയാക്കണം. അല്ലാ എല്ലാ പ്രയാസത്തിൽ നിന്നും നീ കാവല് നൽകണം. അല്ലാ
മരിക്കുന്ന സമയത്ത് പരിശുദ്ധ സ്വർഗത്തിന്റെ പരിമളമേറ്റ് ലാ ഇലാഹ ഇല്ലല്ലാ എന്ന് ചൊല്ലി റാഹത്തോടുകൂടെ വിട പറയാൻ ഇത് കൊണ്ടുപോയ രണ്ട് സഹോദരന്മാർക്കും അവരെ മാതാപിതാക്കൾ ഭാര്യ സന്താനങ്ങൾ കുടുംബങ്ങൾ എല്ലാവർക്കും നീ തൗഫീഖ് നൽകണേ അല്ലാ. ഈ സദസ്സിൽ നിന്ന് അവസാനമായി വിളിക്കുന്ന യാത്രകുപ്പി ആരാണോ നിന്റെ പരിശുദ്ധ ദീന് പഠിപ്പിക്കുന്ന ദീനിന്റെ ഭാരപാഠങ്ങൾ പഠിപ്പിക്കാൻ വേണ്ടി നിർമ്മാണത്തിനുള്ള ഈ മദ്രസയെ സഹായിക്കാൻ നല്ല ഒരു സംഭാവന തന്ന് കൊണ്ടുപോകുന്നതിങ്ങനെ അവരെ ഉദ്ദേശം നീ നിറവേറ്റണം അല്ലാ. വിഷമങ്ങൾക്ക് പരിഹാരം നൽകണം അല്ലാ. രണ്ട് ലോകത്തും നീ ഖൈറ് നൽകണം അല്ലാ. ഈ മദ്രസ നിലനിൽക്കുന്ന കാലമത്രം ഇവിടെ പഠിക്കുന്ന ഓരോ ഇസ്ലാമികമായ പഠനങ്ങളുടെയും പരിശുദ്ധ ഖുർആനിൻ്റെ പാരായണങ്ങളുടെയും പ്രതിഫലങ്ങളെ ഇതിന് വേണ്ടി സഹകരിക്കുന്നവർക്ക് സഹായിക്കുന്നവർക്ക് അവരെ ജീവിതകാലത്തും മരണത്തിന് ശേഷവും നീ നൽകണം അല്ലാ. നീ സ്വീകരിക്കണം അല്ലാ. തഖബൽ അല്ലാ. അല്ലാഹു കബൂൽ ചെയ്യട്ടെ. അല്ലാഹു കബൂൽ ചെയ്യട്ടെ. ബിസ്മില്ലാ. നല്ലൊരു സംഖ്യ വേഗം പറയാം. അൽഹംദുലില്ലാ. 500 രണ്ടാൾ, 3 ആൾ, 1000. അൽഹംദുലില്ലാ. വേഗം കൂട്ടി പറ. 1200 മൂന്നാമത്തെ ഒരാൾ എഴുപടി. 1500 വിളിച്ച ഒരാൾ. അൽഹംദുലില്ലാ. 1500. ആയിരത്തഞ്ഞൂറ് രണ്ടാൾ. ഒരു 5001 രൂപ ആരെങ്കിലും ഉണ്ടോ? അൽഹംദുലില്ലാ. നമ്മുടെ മദ്രസക്ക് കൊടുക്കാൻ അള്ളാഹുവിൻ്റെ ദീനിന് വേണ്ടിയാണ്. നമ്മുടെ ഒരുപാട് നിഷ്കളങ്കരായ 5 വയസ്സ് 6 വയസ്സൊക്കെ പ്രായമുള്ള കുട്ടികളുടെ ദീനീ സംരംഭം, അവർ ദീന് പഠിക്കുമ്പോൾ ഒരു ദ്വാരക്കുന്ന ആ പ്രാർത്ഥന നമ്മുടെ ജീവിതത്തിലും മരണത്തിലും അള്ളാഹു എത്തിച്ചു തരട്ടെ. തഖബ്ബൽ അല്ലാ. 5001 ആരെങ്കിലും ഉണ്ടോ? നല്ല പൈസക്കാരുള്ള സ്ഥലിങ്കര, പുല്ലൂക്കര. എൻ്റെ ഭാര്യ കൂടെ ഇവിടെ അടുത്താണ്. ഞാൻ ഈ നാട്ടുകാരല്ലെങ്കിലും ഞാൻ കല്യാണം കഴിച്ച പാനൂരിൽ നിന്നാണ്. ഞാൻ താനൂരുകാരനെ മലപ്പുറം ജില്ലയാണ്. അപ്പം എനിക്ക് ഏകദേശമൊക്കെ പരിചയമുള്ള മേഖലയാണ്. പലരും എൻ്റെ അവിടുത്തെ പാനൂർ തങ്ങൾ വലിയപ്പ പറഞ്ഞൊക്കെ എപ്പോഴും കേട്ടിട്ടുണ്ട്. അവിടെ ധാരാളം ആളുകൾ അവരുമായി ബന്ധപ്പെടുന്ന ഒരു ഏരിയയാണ്. അള്ളാഹു ബർക്കത്ത് ചെയ്യട്ടെ. അൽഹംദുലില്ലാ. 5001 ആരുമില്ല. ആരുമില്ല. 5001 ആരുമില്ല. നിങ്ങൾ വിളിക്കുക. എത്ര വിളിച്ച ലാസ്റ്റ്? ഇപ്പോൾ 1500. ഞാൻ കൂട്ടി വിളിക്കുന്നു. 1500. 1-2 ആളുകൾ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഒരാളും ഒന്ന് ഇടപെടി. ഇന്നലെ മൂന്നാമത്തെ 1600 രൂപ. അൽഹംദുലില്ല. 1600 രൂപ. 1600 രൂപ. ഞാൻ കൂട്ടി വിളിക്കുന്നുണ്ടോ? 1600. 1600. 1 വട്ടം, 2 വട്ടം. ആരെങ്കിലും കുട്ടി വിളിക്കുന്നുണ്ടോ? ഇങ്ങനെ കാട്ടിയ 2000. ഒരുപാട് കൈകളുണ്ട്. ഒരാളുണ്ടാവുള്ളൂ എന്ന് വിചാരിക്കുക. 2000 രൂപ. അൽഹംദുലില്ലാ. തവസ്സല്ലാ ബിസ്മില്ലാ വബിൽ ഹാദി റസൂലില്ലാ വകുല്ലി മുജാഹിദില്ലാ വഅഹ്ലിൽ ബദീരി യാ അല്ലാഹ്. നീ സ്വീകരിക്കണം റബ്ബേ, കബൂലാക്കണം അല്ലാ. 2000 രൂപ. 2000 രൂപ. സ്ത്രീകൾ ആരെങ്കിലും ഉണ്ടോ? 2000 ഉറപ്പിക്കാൻ പോകുന്നു. പെട്ടെന്ന് വിളിക്കുക. സഹോദരിമാരാരെങ്കിലും 3000ഓ? 2000 രൂപ. 1 വട്ടം. 2000 രൂപ ഉറപ്പിക്കല്ലേ. വരും. അൽഹംദുലില്ലാ. അല്ല. 3 വട്ടം. സല്ലല്ലാഹു അലാ മുഹമ്മദ്, സല്ലല്ലാഹു അലൈഹി വസല്ലം, സല്ലല്ലാഹു അലാ മുഹമ്മദ്, സല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹുമ്മ സല്ലി അലാ മുഹമ്മദ് യാ റബ്ബി സല്ലി അലൈഹി വസല്ലം. അല്ലാഹുവേനെ സ്വീകരിക്കണം റബ്ബേ, ഖൈറ് നൽകണം അല്ലാ, രണ്ട് ലോകത്തും വിജയം നൽകണം അല്ലാ, വിഷമങ്ങളെ ഒഴിവാക്കണം അല്ലാ. ഇവിടെ വിളിച്ച 3 വസ്തുക്കളും വിളിച്ച് സഹകരിച്ചവരുടെ ഉദ്ദേശങ്ങളിലൊക്കെ നീ ഖൈറ് നൽകണം റഹ്മാനെ, രണ്ട് ലോകത്തും സലാമത്ത് നൽകണം അല്ലാ. തക്ബൽ അല്ലാ.
തീപ്പൊള്ളലേറ്റ ഒരു സഹോദരി പ്രത്യേകം ദ്വാരിക്കാൻ അല്ലാഹു അവർക്ക് സുഖം നൽകട്ടെ, ആഫിയത്ത് നൽകട്ടെ, ആരോഗ്യം നൽകട്ടെ, പരിപൂർണമായ ശിഫ ഇൻ അല്ലാഹു തആല പ്രദാനം ചെയ്യട്ടെ. ഒരു സന്തോഷ വാർത്ത ഉണ്ട്, കുട്ടികൾക്ക് നാളെ മദ്രസ അവധിയാണ്. പിന്നെ നിങ്ങൾ ബക്കറ്റ് വിരി ഉണ്ടോ? അപ്പം നിങ്ങൾ ബക്കറ്റ് പിരിക്കണില്ല. നിങ്ങൾ എന്ത് ചെയ്യണം? നിങ്ങളൊരു സംഖ്യ മനസ്സിൽ കരുത്, നീയത്ത് വെക്കുക. ദ്വാ കഴിഞ്ഞിട്ട് എല്ലാ ആളുകളും എന്ത് ചെയ്യുക? ആ കാശ് ഇവിടെ ഏൽപ്പിച്ചിട്ട് പോകുക. ആരും ഒഴിവാകരുത്. നിങ്ങളെ രണ്ട് വട്ടം എഴുന്നേൽപ്പിച്ച് ബുദ്ധിമുട്ടാക്കണ്ടെന്ന് വിചാരിച്ചിട്ടാണ് നമ്മൾ ലാസ്റ്റ് ഒന്ന് വരെ മുസാഫത്ത് ചെയ്യുക. നിങ്ങൾ എന്തെങ്കിലും നല്ല സംഖ്യ കൊടുക്കുക. അപ്പം എല്ലാവർക്കും ചില്ലറ കൊടുക്കാൻ ഭയങ്കര മടിയാണ്. 100 ഉടനൊക്കെ ഭയങ്കര നല്ലയും വലിയുള്ള കാലമാണ്. ആ ഇന്നലെ കവർ കൊടുത്തിരുന്ന ആ കവറും അതിൻ്റെ പുറമെ ഈ ദുആയുടെ മജ്ലിസിലേക്ക് വേണ്ടി പ്രത്യേകം ഒരു സംഭാവന നിങ്ങൾ നൽകുക. അല്ലാഹു ഖബൂൽ ചെയ്യട്ടെ. എല്ലാ ആളുകളും ദുആ കഴിഞ്ഞിട്ട് ഇങ്ങോട്ട് വരണം. നമുക്ക് ഇൻഷാ അല്ലാഹ് മുസാഫത്ത് ചെയ്ത് ആ സംഭാവന തന്നെ നിങ്ങൾ പിരിഞ്ഞു പോകുക. എല്ലാവരും നല്ല ഉദ്ദേശം കരുതിയിട്ട് മനസ്സ് നീയത്ത് വെച്ചിട്ടൊരു സംഖ്യ ഇപ്പോൾ തന്നെ നിങ്ങൾ ഹദിയ ചെയ്യാൻ വേണ്ടി തീരുമാനിക്കുക. അല്ലാഹു എല്ലാ ഉദ്ദേശങ്ങളും നിറവേറ്റി തരട്ടെ. ആമീൻ. بسم الله الرحمن الرحيم قل هو الله احد الله الصمد لم يلد ولم يولد ولم يكن له كفوا احد بسم الله الرحمن الرحيم قل هو الله احد الله الصمد لم يلد ولم يولد ولم يكن له كفوا احد بسم الله الرحمن الرحيم قل هو الله احد الله الصمد لم يلد ولم يولد ولم يكن له كفوا احد بسم الله الرحمن الرحيم قل اعوذ برب الفلق من شر ما خلق ومن شر واسق اذا وقب نفاسات في النقد ومن شر حاسد اذا حسد بسم الله الرحمن الرحيم قل اعوذ برب الناس ملك الناس اله الناس من شر الوسواس الخناس الذي يوسوس في صدور الناس من الجنه والناس لارിക്ക നമ്മൾ ദ്വാരന്ന് പിരിയാണ്. നമ്മുടെ നയബാലകന്മാർക്ക് യാതൊരു തടസ്സമുണ്ടാക്കുന്ന രീതി നമ്മുടെ പരിപാടി നമ്മൾ മുന്നോട്ട് കൊണ്ടുപോകുന്നില്ല. നമ്മൾ വളരെ പെട്ടെന്ന് ദ്വായ ചെയ്തുകൊണ്ട് പിരിയുകയാണ്. അള്ളാഹു തആല നമ്മുടെ സദസ്സൊക്കെ പുൽ ചെയ്യട്ടെ. എല്ലാവരും ഇരിക്കുക. ഒന്നുമില്ല, അവർ ഉത്തരവാദിത്വം അവർ വന്നതാണ്. അതിന് ബുദ്ധിമുട്ടൊന്നുമില്ല. ഇൻഷാഅല്ലാഹ്. അൽഹംദുലില്ലാഹ് وتسلمنا بها من جميع الأسقام والآفات وتطهرنا بها من جميع السيئات وتغفر لنا بها جميع الخطيئات وتقضي لنا بها جميع الحاجات وترفعنا بها من جميع السيئات وتغفر لنا بها جميع الخطيئات وتقضي لنا بها جميع الحاجات وترفعنا بها عندك على الدرجات وتبلغنا بها قصى الآيات من جميع الخيرات في الحياة وبعد الممات اللهم إنا نتوسل إليك باسمك العظيم وبجاه نبيك الكريم وبشهداء البدريين وبسائر الصحابة أجمعين أن تكفر عنا الذنوب وتستر العيوب وتحسن الأخلاق وتوسل الأرزاق وتسفي الأسقى وتعافي العلا وعن تدفع عنا وعن أهل بلدنا وبيتنا هذا سم الناقي والداء القامي واللباء القاتي إنك مجيب سامي وعن تصرف عنا التعاون واللباء اللهم نفر بالعلم قلوبنا واستعمل بطاعتك أبداننا وخلص من الفتن أسرارنا واسأل بالاعتبار أفكارنا اللهم اغفر لنا ما سلف من ذنوبنا واصمنا فيما بقي من أعمالنا اللهم لا تؤاخذنا بسوء أفعالنا ولا تهلكنا بخطايانا اللهم إنا نسألك أن تعيذنا من عذاب القبر وتؤمننا من الفزع الأكبر وتنجينا من دار البوار وتسكن الفردوس من دار القرار بحق سيدنا محمد وآله الأبرار اللهم ربنا عليك توكلنا وإليك أنبنا وإليك المصير ربنا عليك توكلنا وإليك أنبنا وإليك المصير حسبنا الله نعم الوكيل
نعم المولى ونعم النصير ولا حول ولا قوة إلا بالله العلي العظيم ارحم الراحم يا راج سيدا يا ملك الجبار يا الله ഞങ്ങളുടെ സദസ്സിനെ കബൂലാക്കണം അല്ലാ അല്ലാഹുവേ ഞങ്ങൾ ഈ പരിശുദ്ധമായ മജ്‌ലിസിൽ നിന്ന് മഹാന്മാരായ ബദരീങ്ങൾ അസ്മാഇനെ ചൊല്ലിയത് ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മേനിൽ സ്വലാത്തിനെയും സലാമിനെയും ചൊല്ലിയത് അല്ലാഹുവേ മജ്‌ലിസിൽ നിന്ന് ദീനിന്റെ ഒരുപാട് അനുമകളെ പറഞ്ഞത് എല്ലാം നീ സ്വീകരിക്കണം അല്ലാ ഞങ്ങളുടെ എല്ലാ തെറ്റുകളും നീ പൊറുക്കണം അല്ലാ ഒരുപാട് തെറ്റ് അറിഞ്ഞ് ചെയ്തവരാണ് അറിയാതെ ചെയ്തവരാണ് രഹസ്യമായി പരസ്യമായി ചെയ്തു പോയിട്ടുണ്ട് അല്ലാ ഞങ്ങളുടെ എല്ലാ തെറ്റുകളും നീ മാഫാക്കണം അല്ലാ എല്ലാ തെറ്റുകളും നീ മാഫാക്കണം അല്ലാ അല്ലാഹുവേ ഞങ്ങളുടെ കൽബിനുള്ള കറകളൊക്കെ നീക്കം ചെയ്യാൻ ഈ മഹത്തായ സദസ്സിനെ സബബാക്കണം അല്ലാ അല്ലാഹുവേ ഞങ്ങളിൽ നിന്ന് മരണപ്പെട്ടു പോയി ഞങ്ങളുടെ ഉമ്മമാര് ഞങ്ങളുടെ ഉപ്പമാര് ഞങ്ങളുടെ വലിയമ്മമാരിൽ നിന്ന് വലിയപ്പമാരിൽ നിന്ന് ഞങ്ങളുടെ അമ്മോശന്മാര് അമ്മായിമ്മമാരിൽ നിന്ന് കുടുംബക്കാർ അയൽവാസികൾ നാട്ടുകാർ ഞങ്ങളുടെ സഹായിച്ചവര് സ്നേഹിച്ചവര് ഞങ്ങളുടെ ഉസ്താദന്മാര് നേതാക്കന്മാര് ഞങ്ങളിൽ നിന്ന് മരണപ്പെട്ട എല്ലാവർക്കും നീ മഗ്ഫിറത്ത് നൽകണം അല്ലാ അവരെ ഖബറിനെ സ്വർഗമാക്കണം അല്ലാ അവരെ ഖബറിലേക്ക് സ്വർഗത്തിൽ നിന്നുള്ള കവാടം നീ തുറന്നു കൊടുക്കണം അല്ലാ അവരെ ഖബറിലേക്ക് നീ സ്വർഗത്തിൽ നിന്നുള്ള കവാടം തുറന്നു കൊടുക്കണം അല്ലാ അർഹമുർ റഹീമായ രാജസയ്യിദായ മലിക്കുൽ ജബ്ബാറായ അല്ലാ ഞങ്ങളുടെ ഈ പുണ്യമായ സദസ്സിന്റെ ബർക്കത്ത് കൊണ്ട് മഹാന്മാരായ അമ്പിയാക്കന്മാർ ഔലിയാക്കന്മാർ മശായിഖന്മാർ സ്വാലിഹീങ്ങളെ ഹക്ക് കൊണ്ട് ഞങ്ങളുടെ എല്ലാവരുടെയും ഉദ്ദേശങ്ങളെ നീ നിറവേറ്റി തരണമല്ല നിന്റെ ദീന് പഠിപ്പിക്കുന്ന പരിശുദ്ധ മദ്രസക്ക് വേണ്ടി സഹായിച്ചവരെ ഒരു സ്ക്വയർ ഫീറ്റിന് രണ്ടിന് അതുപോലെ സ്വർണം തന്നവരെ അല്ലാഹുവേ എല്ലാവരുടെയും മനസ്സിൻ്റെ ഉള്ളിൽ ഒരുപാട് വിഷമങ്ങളുണ്ട് റബ്ബേ ഉദ്ദേശങ്ങളുണ്ട് അല്ലാ എല്ലാം അറിയുന്ന അല്ലാമുൽ ഗയൂബേ എല്ലാറ്റിനും പരിഹാരം നൽകണം എല്ലാറ്റിനും പരിഹാരം നൽകണം അല്ലാ ഈ പാതിരാരാത്രി നിന്റെ പാവപ്പെട്ട അടിമകള് മഹാന്മാരായ ബദരീങ്ങൾ അസ്മാഇനെ ചൊല്ലി നിന്നിലേക്ക് ഉയർത്തുന്ന കരങ്ങളെ നീ വെറുതെ ആക്കല്ല അല്ലാ സ്വീകരിക്കണേ അല്ലാ തട്ടി മാറ്റല്ല അല്ലാ രോഗങ്ങളൊക്കെ ശിഫയാക്കണം അല്ലാ ക്യാൻസറില്ലെന്ന് കാക്കണം അല്ലാ അറ്റാക്കില്ലെന്ന് കാക്കണം അല്ലാ പ്രമേയം പ്രഷറില്ലെന്ന് ഈ സദസ്സിലേക്ക് ഭക്ഷണം നൽകിയവര് അതിന് വേണ്ടി സഹായിച്ചവര് ഈ മജ്‌ലിസിന് വേണ്ടി പ്രവർത്തിക്കുന്നവര് ഇവിടത്തെ പള്ളി നിർമ്മിക്കാൻ വേണ്ടി സഹായിച്ചവര് എല്ലാവർക്കും നീ ഖൈർ നൽക അല്ലാ ഈ നാട്ടിൽ നീ ബർക്കത്ത് നൽക അല്ലാ അല്ലാഹുവേ ഞങ്ങളുടെ മാതാപിതാക്കൾക്ക് നീ ആഫിയത്ത് ആരോഗ്യം നൽക റബ്ബേ ഞങ്ങളുടെ മാതാപിതാക്കളിൽ നിന്ന് ജീവിച്ചിരിക്കുന്ന എല്ലാവർക്കും നീ ദീർഘായുസ് നൽക റബ്ബേ മരണപ്പെട്ടവർക്ക് നീ സ്വർഗം നൽക അല്ലാ അല്ലാഹുവേ ഞങ്ങളുടെ ഉമ്മമാരെ ഉപ്പമാരെ തെറി പറയുന്ന മക്കളാക്കല്ല അല്ലാ അവരെ ചീത്ത പറയുന്ന മക്കളാക്കല്ല അല്ലാ ആക്ഷേപിക്കുന്ന മക്കളാക്കല്ല അല്ലാ അവരോട് വെറുപ്പുള്ള മക്കളാക്കല്ല അല്ലാ മാതാപിതാക്കളെ വൃതസദനങ്ങളിലേക്ക് തള്ളിവിടുന്ന മക്കളാക്കി ഞങ്ങളെയും ഞങ്ങളുടെ മക്കളെയും നീ മാറ്റല്ല അല്ലാ ഞങ്ങളുടെ മക്കളെ സ്വാലിഹീങ്ങളാക്കണം അല്ലാ ആലിമീങ്ങളാക്കണം അല്ലാ തമ്മാടികളാക്കല്ല അല്ലാ വേണ്ട വൃത്തികളുള്ള മക്കളാക്കല്ല അല്ലാ ആധുനിക സോഷ്യൽ മീഡിയകളെ അനാവശ്യങ്ങൾക്ക് വേണ്ടി ഉപയോഗപ്പെടുത്തുന്ന ഞങ്ങളെയും ഞങ്ങളുടെ മക്കളെയും നീ പെടുത്തല്ല അല്ലാ സ്വീകരിക്കണം അല്ലാ അല്ലാഹുവേ ഞങ്ങളറിയാതെ വല്ല മാരകമായ രോഗത്തിൻ്റെ അടയാളങ്ങളും ഞങ്ങളുടെ ശരീരത്തിനുണ്ടെങ്കിലും ശിഫയാക്കി അല്ലാ ഞങ്ങൾക്ക് ഞങ്ങൾ കഴിക്കുന്ന ഭക്ഷണത്തിനേക്കാൾ കൂടുതൽ മരുന്ന് കഴിക്കേണ്ട ഗതികേടിനുള്ള രോഗം നൽകല്ലറമ്പേ വെന്റിലേറ്ററിൽ കഴിയുന്ന രോഗികളാക്കല്ലറമ്പേ ശരീരം കീറി മുറിക്കുന്ന രോഗികളാക്കല്ലറമ്പേ